ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖമാണല്ലോ. ഞാനിത് തയ്യാറാക്കാൻ പോകുന്നത് ബിസ്ക്കറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളുടെ കടയിൽ നിന്ന് വാങ്ങുന്ന parle-G ബിസ്ക്കറ്റ് കൊണ്ടാണ് ഈ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അപ്പോഴും നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ ഇങ്ങനത്തെ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് മോൾഡാണുള്ളത്, സ്ക്വയറോ എങ്ങനത്തെ ആയാലും വേണ്ടിയില്ല, ആ ഒരു മോൾഡ് എടുക്കുക. എന്നിട്ട് ഞാൻ ക്ലിൻ റാപ്പ് കൊണ്ട് ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് മതിയാവും. പിന്നെ ഞാൻ അടുത്തതായി എടുത്തിട്ടുള്ളത് 20 രൂപയുടെ നമ്മുടെ parle-G ബിസ്ക്കറ്റാണ്. ഇത് നമുക്ക് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഇടാം. എന്നിട്ട് കൈ വെച്ച് ചെറിയ ചെറിയ പീസസ് ആയിട്ട് നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. ഇത് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിക്കേണ്ട കാര്യമില്ല, കൈ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാൽ മതിയാവും. അങ്ങനെ നമ്മുടെ ബിസ്ക്കറ്റ് എല്ലാം നന്നായിട്ട് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റാം. ഇനി അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നീട് 1/4 കപ്പ് കൊക്കോ പൗഡറും 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിക്കാം. അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് 1/2 സ്പൂൺ വാനില എസൻസും പിന്നെ 1/4 കപ്പ് ബട്ടറും കൂടിയാണ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് മാറ്റാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് വരെ നന്നായിട്ട് കുറുക്കിയെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാം. കഴിഞ്ഞ ആഴ്ച ഞാനൊരു മാംഗോ പേടയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അങ്ങനെ നമ്മുടെ ബട്ടറും കൊക്കോ പൗഡറും എല്ലാം മെൽറ്റായി നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇത് നന്നായിട്ട് തിക്ക് കൺസിസ്റ്റൻസി ആവണം, അതുവരേക്കും നന്നായിട്ട് തിളപ്പിച്ചുകൊണ്ടേയിരിക്കാം. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു മാറ്റി വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ആൽമണ്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ബദാം പരിപ്പ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചോക്ലേറ്റ് കുറച്ച് ചൂടാറിയതിന് ശേഷമേ ഈ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാവുള്ളൂ. അങ്ങനെ ബിസ്ക്കറ്റ് എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സാക്കാം. അങ്ങനെ ബിസ്ക്കറ്റ് കേക്കിനുള്ള മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചേക്കുന്ന മോൾഡിലേക്ക് ഇട്ട് കൊടുക്കാം. മോൾഡിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന തവി കൊണ്ട് ഒന്ന് ലെവലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ഒരു അടപ്പെടുത്തിട്ട് അത് വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് ലെവലാക്കിയാൽ മതിയാവും. ഇത് ലെവലാക്കിയതിന് ശേഷം ഒരു 3 മണിക്കൂറോളം നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അങ്ങനെ 3 മണിക്കൂറോളം അത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ഡാർക്ക് ചോക്ലേറ്റും 3 സ്പൂൺ അല്ലെങ്കിൽ 4 സ്പൂൺ അത്രയും പാലിട്ടിട്ട് നന്നായിട്ട് മെൽറ്റാക്കാം. അങ്ങനെ ഞാനിവിടെ നന്നായിട്ട് മെൽറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ മാറ്റി വെക്കാം. അങ്ങനെ 3 മണിക്കൂറിന് ശേഷം നമ്മുടെ മിക്സ്ചർ ഇവിടെ റെഡി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിന് എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അങ്ങനെ ചോക്ലേറ്റ് എല്ലാം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ഭംഗിക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചെയ്താൽ മതിയാവും. അങ്ങനെ ഇത് നമുക്ക് 1 മണിക്കൂറോളം വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കാം. അങ്ങനെ 1 മണിക്കൂറിന് ശേഷം നമ്മുടെ ബിസ്ക്കറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ അറിയിക്കുകയും വേണം. ഇത് നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാമല്ലോ എത്ര ക്രഞ്ചിയും അതേപോലെ തന്നെ എത്ര ചോക്ലേറ്റീവ് ആണെന്ന്. അപ്പോൾ ഇതേപോലത്തെ റെസിപ്പീസിനായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.